എൻ്റെ എല്ലാ ചങ്കൂടെ പുറപ്പുകൾക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ വാളപ്പണി ചെയ്ത് കഴിഞ്ഞ് ഏകദേശം 8 ദിവസമായി ബോട്ടിൽ വന്നിട്ടേട്ടാ. 8-ാമത്തെ ദിവസം പാരൽ നമ്മൾ ചൂണ്ടയിടുകയായിരുന്നു. അപ്പോൾ പാരൽ ചൂണ്ടയിടുന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോവാം. ചിന്നതാ നമുക്ക് ചെറിയൊരു 500 രൂപ തന്നെ എന്താ പറയാ കലവാണ്. പട്ടിക്കുട്ടി ഇതാ നായ്ക്കുട്ടി. അതിൻ്റെ നാക്ക് അങ്ങനെ പുറത്തിട്ടിരിക്കുന്നോണ്ടാണ് നായ്ക്കുട്ടി എന്ന് വിളിക്കുന്നത്. പട്ടിക്കുട്ടി എന്ന് തന്നെ. അങ്ങനെ തുടക്കം തന്നെ കിട്ടിയത് ഒരു ചെറിയൊരു മഴവ് അല്ലെങ്കിൽ പട്ടിക്കുട്ടി എന്നൊക്കെ പറയും കേട്ടോ. കടപ്പുറത്ത് ഉള്ള ഒരു പട്ടിക്കുട്ടി എന്ന് പറയുന്ന ഒരു മീനാണ്. അപ്പോൾ ആ ഒരു മീൻ മാത്രമേ കടവെള്ളത്തിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ തലവെള്ളത്തിൽ എന്താ കിട്ടിയെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു. പോയി ആ സമയത്ത് തന്നെ ഇവിടെ ആ ഒരാൾ വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ വലിച്ച് റോള് ഏകദേശം ഇത്ര മാർത്ത ആഴ്ചയിലാണ് കേട്ടോ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത്ര പാടുണ്ട്. അങ്ങനെ വലിച്ചെടുത്ത് മുകളിലോട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ വന്നിരിക്കുന്നത് അതേ ചെറിയ സാധനം തന്നെയാണ്. ആ മഴവെന്ന് പറയുന്ന ഒരു ചെറിയ മീനാണ്. ഇതൊക്കെ ഇതിനെ ഉപയോഗിച്ചിട്ടാണ്, ഈ മീനിനെയാണ് നമ്മൾ വലിയ മീനുകൾക്ക് ഇരയായിട്ട് കട്ട് ചെയ്ത് മീനിന്. അതായത് പാരൽ ചെറുതും വലുതായിട്ടുള്ള എല്ലാ മത്സ്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിലുള്ള ചെറിയ മത്സ്യങ്ങളെയാണ് ഈ വലിയ മത്സ്യങ്ങൾ ഭക്ഷിച്ച് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വലിയ മത്സ്യങ്ങളെ പിടിക്കണമെന്നെങ്കിൽ ചെറിയ മീൻ മത്സ്യത്തിനെ തന്നെ കട്ട് ചെയ്ത് വിടണം. അങ്ങനെ മീൻ അവിടുത്തെ ഒരു മീൻ പിടുത്തവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേറൊരു അടുത്ത ഒരു സ്ഥലത്ത്, അതായത് മീൻ ഒരുപാട് പിടിച്ചില്ല, അതുകൊണ്ട് തന്നെ അടുത്തൊരു സ്ഥലത്തോട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ലായിരുന്നു. എടുക്കാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി വല്ലാത്തൊരു കഷ്ടപ്പാടായിരുന്നു. നമ്മളെപ്പോഴും നിരപ്പായിട്ട് കിടക്കുന്ന സമയത്ത് മാത്രം ഓടിച്ചിട്ട് കാര്യമില്ല, ഇതുപോലുള്ള കാറ്റും മഴയും വരുന്ന സമയത്ത് ഓടിക്കണം. ഏതാണ് നമ്മളെ കേരളത്തിലെ റോഡുകളെ കിടക്ക്. നമ്മൾ എട്ടെടുക്കാൻ പഠിക്കുന്നത് കുന്നുമുഴിയൊക്കെ മറികടന്ന് പോകാൻ വേണ്ടിയിട്ടല്ലേ. അതുപോലെ തന്നെയാണ് ഇതുപോലെ കാറ്റൊക്കെ വരുന്ന സമയത്ത് നന്നായിട്ട് ഓടിച്ച് പഠിക്കേണ്ടത് പറഞ്ഞത് നിർബന്ധമാണ്. കാര്യം പറഞ്ഞത് നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ പാടായിട്ടുള്ള ഒരു സമയമാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് അത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഈ ബോട്ട് ഓടിക്കുന്നത് പറഞ്ഞത് അത് ഇത്രയും നല്ല കാറ്റ് നല്ല ഫോഴ്സിൽ വീശുന്ന സമയത്ത് ഒരു രക്ഷയില്ല. കൺട്രോൾ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കാറ്റിന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിഞ്ഞടിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മറക്കടിക്കുന്ന ഒന്നുകിൽ ആ സൈഡ് പോകും. ഇവിടെ ഒരു കിടക്ക് നോക്കി എടാ വെള്ളത്തിൽ പോടാടേ ജോലേ ജോലേ ഇങ്ങോട്ട് നോക്കിയാണ് വെള്ളത്തിൽ മറിഞ്ഞു പോവല് ഡേയ് വെള്ളത്തിൽ മറിഞ്ഞു പോവല് കമ്പി ഉണ്ടേ ബോട്ട് കറങ്ങിപ്പോയി. നമ്മളത് ഈ ഒരു പോയിന്റ് നോക്കിയാൽ മതി. ഈ പോയിന്റ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ആരോ കാണിച്ചിരിക്കുന്നതല്ലേ. നമ്മൾ 122 ആണ് നമ്മൾ പോവേണ്ടത്. പക്ഷെ നമ്മൾ 132 ഇരുന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏതായാലും കറക്റ്റ് ആയിക്കോളും. ഒരു കാറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കഴിഞ്ഞു പറഞ്ഞാൽ ഉടനെ തന്നെ തിരിച്ച് നല്ല പോലെ അങ്ങെടുത്ത് കറങ്ങി പോകണ്ടു. അപ്പോൾ അത്രയും ഐസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു കഴിഞ്ഞ് വന്നാൽ അതിലും എക്സ്ട്രാ പൈസ ആവും. അങ്ങനെയൊക്കെ ഉള്ള
കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ മീൻ കിട്ടിയാലേ ഉള്ളൂ. അപ്പോൾ മീന് എത്രമാത്രം കിട്ടുന്നു അത്രമാത്രം നല്ലതെന്നേ പറയാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ കുറയ്ക്കും. ഇനിയിപ്പോൾ ഏതായാലും നമ്മളൊരു വേറൊരു പാരല് കൊണ്ടിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞില്ല അടിയിലുള്ള ഒരു പൊറ്റിൽ നമ്മളിപ്പോൾ ഇങ്ങനെ പട്ടിക്കുട്ടി അങ്ങനെയുള്ള മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്ത് കിട്ടുമെന്നുള്ളതൊന്നും എക്സാക്ട്ലി പറയാൻ പറ്റത്തില്ല. അപ്പോ ഇല്ല പട്ടിക്കുട്ടി എന്നാ പറഞ്ഞ എല്ലായിടത്തും ഒട്ടുമിക്ക സ്ഥലത്ത് അതായത് ട്രിവാൻഡ്രത്തെ പട്ടിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും മനസ്സിലാവത്തില്ല. ഈ കലവ എന്ന് പറയുന്ന എക്സാക്ട്ലി കുറച്ച് പേർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പട്ടിക്കുട്ടി എന്നാണ് നമ്മൾ ട്രിവാൻഡ്രം തൊട്ട് തമിഴ്നാട് അങ്ങേറ്റം വരെ ഈ പട്ടിക്കുട്ടി എന്ന് തന്നെയല്ലേ പറയുന്നത്. തമിഴ്നാട്ടിൽ പട്ടിക്കുട്ടി എന്നല്ലേ പറയുന്നത്. ചെങ്കലവ എന്ന് പറയും. പട്ടിക്കുട്ടി എന്ന് പറയില്ലേ. പട്ടിക്കുട്ടി എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ നമ്മള് അങ്ങനെയുള്ള ഒരു മീനെ പിടിക്കാൻ വേണ്ടിട്ട് പോയാണ്. അവസാനം എന്റെ ശശിയാക്കിയാണ്. ഓ നമ്മള് ഒരേ സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് തമാശ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സംഭവം. ഞാനത് വീഡിയോ എടുക്കാൻ തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറയുന്ന ഒരുപാട് ഒരുപാട് പേർക്ക് ചുമ്മാ വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ പരമാവധി വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ മോശമാണ്. ഇതിൽ നല്ല നല്ല ഫണ്ട് മൂവ്മെന്റ് അതായത് ഒരു കുടുംബത്തിൽ നമ്മളേക്ക് എത്രമാത്രം ഫണ്ടായിട്ട് പോകുന്നുണ്ടോ അതുപോലെയാണ് ഒരു ബോട്ടിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിലെ ജീവിതം എന്ന് പറയുന്നത്. ഇത്രമാത്രം ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത് അത്രമാത്രം ഹാപ്പിയായിട്ട് ഇരിക്കും. ഫോണൊന്നും യൂസ് ചെയ്യാതെയൊക്കെ നമ്മൾ അഴിച്ച് പൊളിച്ച് ബാക്കിയുള്ളടുത്ത് നന്നായിട്ട് സംസാരിച്ച് ഓരോ തമാശകളൊക്കെ പറഞ്ഞ് വീട്ടിലെ വിശേഷവും നാട്ടിലെ വിശേഷവും അപ്പുറത്തുള്ളവരുടെ പരിണത്തിലെ വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഒരു ഏകദേശം നല്ല എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പത്ത് ദിവസം പറഞ്ഞ് എട്ട് ദിവസം തീർന്നത് പോലും നമ്മൾ അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് എക്സാക്ട്ലി രാത്രി പിന്നെ പകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാത്രി ചൂണ്ടയിടുന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് നല്ല ഉറക്കവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലും ഉറക്കമായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പാലിൽ ജോലി നോക്കുന്നത് ഇപ്പോഴാണ്. പിന്നെ ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ രണ്ട് ദിവസത്തിൽ നമ്മൾ ഈ പാലിലുള്ള മീനുകളെല്ലാം പിടിച്ച് നമുക്ക് എങ്ങനെ ഉണ്ടെങ്കിലും ചിലവിനുള്ളതും കൂടെ പിടിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് പാലിലോട്ട്. അതാണ് ഇനി 8:59 ആകുമ്പോഴേക്കും അവിടെ എത്തും. ഒരു മണിക്കൂറൂടെ ഉണ്ട് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഒന്നര മണിക്കൂറൂടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ആ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അവിടെ ഓടി എത്തിയതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ പറഞ്ഞ ചെങ്കലവ എന്ന് പറയുന്ന സംഭവം എന്താ ഈ സാധനമാണ് ഈ റെഡ് കളറിൽ കിടക്കുന്നത്. ഇത് നമ്മൾ കലവ പുള്ളിക്കലവ എന്നൊക്കെ പറയുന്ന ഒരു സാധനം. അതേപോലെ തന്നെ കണ്ണമ്പുളമുണ്ട്. അപ്പോൾ പിന്നെ മറ്റേ ചെറുതിനെയൊക്കെ കട്ട് ചെയ്യുന്നു. ഫ്രണ്ടിൽ നമുക്ക് കണ്ണമ്പോള അതുപോലെ തന്നെ ചെങ്കലവ പിന്നെ പുള്ളിക്കലവ എന്തൊക്കെയാണ് എല്ലാ ടൈപ്പും ഉണ്ട്. പേത്ത വരെ ഉണ്ട്. ഇനി ഏതായാലും കടവെള്ളത്തിൽ എന്തൊക്കെയാണ് കിട്ടിയതെന്നുള്ളത് പോയി നോക്കാം. താങ്ക് യു, വെൽക്കം. നമ്മുടെ ബോക്സിൽ ഏതാണ്ട് കുറച്ചൊക്കെ ചെറുതൊക്കെയാണ് കൂടുതലും ഞാൻ പിടിച്ചത്. ഇന്ദ്ര ഇവിടെ അവൻ്റെ ചുവപ്പ് കളറിനനുസരിച്ച് ചുവപ്പ് കളർ അങ്ങ് നിരത്തി വലിച്ചിട്ടുണ്ട് എല്ലാം. ഈ ചുവപ്പ് കളറെല്ലാം നീ അല്ലേ വരച്ചേ? ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ലെന്ന്. അതിന് അത് കുഴപ്പമില്ലെന്ന്. അപ്പം നമ്മൾ ചെങ്കലവ രണ്ടെണ്ണം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പുള്ളി ചെറിയ പുള്ളിക്കലവ പിന്നെ ഒരു ഒരു കലവ. ഓ ചെങ്കലവ ഒരു അഞ്ചെണ്ണം കിടപ്പുണ്ട്. മൂന്ന് ചെറുത് രണ്ട് വലുത് പിന്നെ രണ്ട് പുള്ളിക്കലവ. ഓക്കെ ബാക്കി അഞ്ചാറ് കണ്ണമ്പോള ചുവപ്പ് കളർ. ഇത് തന്നെയാണ് കുറേ നേരം കൊണ്ട് പിടിച്ചോണ്ടിരിക്കണേ. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. മീന് പറന്ന് വെള്ളത്തിൽ പോയെങ്കിലും മീന് പറന്ന് വെള്ളത്തിൽ പോയെങ്കിലും കറക്കണം. ഈ കാറ്റുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടായിട്ടുള്ള ജോലി എന്താണെന്നറിയോ?
ഇങ്ങനെ ബോട്ട് ഓടിച്ച് നിർത്തിക്കൊണ്ട് തന്നെ മീൻ പിടിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ പാറ, അതായത് അടിയിലുള്ള പാറയിലൊക്കെ നമ്മുടെ ചൂണ്ടയൊക്കെ ഉടക്കി നിൽക്കും. അങ്ങനെ ചൂണ്ട ഉടക്കി നിന്ന് കഴിഞ്ഞ് കയറുന്നാൽ വലിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി പാടുള്ള കാര്യമാണ്. പോരാത്തതിന് ഒറ്റയ്ക്ക് നമ്മൾ വലിച്ചു കഴിഞ്ഞ് കയറുന്നത് ചിലപ്പോൾ കൈ തന്നെ മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചങ്കീസ് ആകുമ്പോൾ നമ്മൾ വലിക്കുന്ന അനുസരിച്ച് ഫോഴ്സ് കൊടുത്താൽ കൈയുടെ ഉള്ളിലോട്ട് ആഴ്ന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഫുള്ളായിട്ട് പാറയിൽ ഉടക്കി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെറിയ സാധനമല്ലേ, റോപ്പായിരുന്നെങ്കിൽ ഒരു വിധം പിടിച്ച് നിർത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് റോളായതുകൊണ്ട് ഒരുപാട് പിടിച്ച് നിർത്താനൊന്നും പറ്റത്തില്ല. അതിന് നമ്മളത് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊട്ടിച്ചെടുക്കുമ്പോഴേക്കും ചങ്കീസിൻ്റെ പകുതി ശതമാനം ചങ്കീസും ആ പാറയിൽ തന്നെ കാണും. അതുപോലെ അല്ലെങ്കിൽ ചൂണ്ട മാത്രമായിരിക്കും അതിൽ പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുമ്പ് അതിൽ ഉടക്കുവാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ അത് വെയിറ്റിന് വേണ്ടിയിട്ട് ഇടുന്ന സാധനം ഉടക്കുവാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ചങ്കീസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം തേഞ്ഞിരിക്കും. ആ ഒരു തേഞ്ഞ ഭാഗത്തു നിന്ന് കട്ടായി നേരെ ബാക്കി പോകും, പകുതി കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളെല്ലാം ഇതാണ്: കലവ, അതുപോലെ തന്നെ ഉണ്ണിമേരി, പിന്നെ മഴവ്. അപ്പോൾ മഴവ് ഇങ്ങനെയുള്ള ചെറിയ മീനുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇതായി ഇവിടെ ഒരാൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ പാരിൽ, അതായത് ഈ ഉടക്കിൽ മീനില്ലാന്ന് അറിഞ്ഞുകൊണ്ട് അടുത്തൊരു ഭാഗത്തേക്ക് ഓടുകയാണ് കേട്ടോ. ഓടുന്ന സമയത്ത് തന്നെ ഇരയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കും. കാരണം ഇര കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി ഉടനെ തന്നെ ചൂണ്ടയിടയാണ് ചെയ്യുന്നത്. കാര്യം ഓട്ടത്തിൽ തന്നെ, അതായത് വള്ളം ആ പാര്, അതായത് നമ്മുടെ നേരെ വരുന്നത് എക്കോ, ആ എക്കോ സൗണ്ടർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അങ്ങനെ എക്കോ സൗണ്ടർ ഉപയോഗിച്ചിട്ട് അത് വരുന്ന സമയത്ത് ചൂണ്ട എറിയാൻ പറയാം. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ചൂണ്ട ഇടണം. ചൂണ്ട ഇട്ടാൽ മാത്രമേ മീൻ കിട്ടത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല. പോരാതെ അതിന് കാറ്റ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ട് ഓടിച്ച് ഓടിച്ച് ഓടിച്ചാണ് അതിനെ നേരെ നിർത്തുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ അതൊക്കെ ചെയ്യത്തുള്ളൂ. ഏതായാലും ബോട്ട് ഓടി അടുത്തൊരു സ്പോട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ എടുത്ത ചെറിയ മീനിനെ ഇവർ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അത് കട്ട് ചെയ്യുന്നത് സ്ലൈസായിട്ടാണ്. അതായത് നടുക്കുന്ന മുള്ളിൻ്റെ ആ സൈഡിൽ നിന്ന് സ്ലൈസായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ആ സൈഡിലുള്ള ചിറകുകളെല്ലാം കട്ട് ചെയ്ത് കളയും. അങ്ങനെ ചിറകുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവസാനം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളൊക്കെയാണ് നമ്മൾ വേസ്റ്റായിട്ട് അങ്ങനെ കളയുന്നത്. കടലിൽ തന്നെയാണ് കളയുന്നത്. കാരണം അത് ഇത് ക്ലാത്തി മീനൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ക്ലാത്തി മീനുകളൊക്കെ ഇതൊക്കെ തിന്നാണ് കൂടുതലും കിടക്കുന്നത്. നമ്മൾ ഈ കളയുന്ന വേസ്റ്റുകളെല്ലാം പൊടി പോലും വിടാതെ തിന്ന് നശിപ്പിക്കും. ഇങ്ങനെ മാംസം, അതായത് നമ്മളിങ്ങനെ ഇലയിട്ട് വളർത്തുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള മീനുകളെല്ലാം ഇട്ട് നമ്മൾ നിറയ്ക്കാറുണ്ട്. അതായത് ഇരയൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെയാണ് ഇര കളയുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇര കട്ട് ചെയ്ത് എടുത്തിട്ട് പോവുകയാണ്. ഓരോ ചൂണ്ടയിലിടുന്ന ആൾക്കാർ തന്നെയാണ് അവരുടെ ഇഷ്ടപ്രകാരം ഉള്ള മീനുകളെല്ലാം എടുത്ത് കട്ട് ചെയ്യുന്നത്. ആ ഒരാൾ കലവ കട്ട് ചെയ്തതിന് ശേഷം അടുത്ത ആൾ ഉണ്ണിമേരി എടുത്ത് കട്ട് ചെയ്യാറ് കേട്ടോ. ഈ ഉണ്ണിമേരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, തൊലി ഒത്തിരി കട്ടിയുള്ളതാണ്. അതെല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു കാര്യമാണ്. ഉണ്ണിമേരി എന്ന് പറയുന്നതുകൊണ്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയത്തില്ല. എന്നിരുന്നാലും കൊല്ലം സ്ഥലത്തൊക്കെ പറയുന്നത് ഉണ്ണിമേരി എന്നാണ്. അതുപോലെ തന്നെ അഞ്ചുതെങ്ങിലൊക്കെ പറയുന്നത് കണ്ണമ്പോള എന്നാണ്. അപ്പോൾ ആ കണ്ണമ്പോള കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ചിലർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പൊള്ളിച്ച് കഴിക്കാനും അതുപോലെ തന്നെ പൊരിച്ചെടുക്കാനും മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടാണ് അത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മീനുകൾ ഇപ്പോൾ തൊലി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കണ്ണമ്പോള പെട്ടെന്ന് പോകത്തില്ല കേട്ടോ. ഇതിൻ്റെ തൊലി കട്ടിയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു രീതിയിൽ മീൻ കടിക്കുമ്പോഴേക്കും പെട്ടെന്ന് ഇര അതിൻ്റെ കൂടെ പോകത്തില്ല. മീൻ കടിക്കുന്ന മീനിൻ്റെ കൂടെ പോകത്തില്ല. ചില സമയങ്ങളിൽ ഇര ചെറിയ ക്ലാത്തികളൊക്കെ ഉണ്ട്, ക്ലാത്തി മീനുകൾ, ആ കറുത്ത ക്ലാത്തികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇര മാത്രം കട്ട് ചെയ്ത് തിന്നുകൊണ്ടിരിക്കും. ചെറുതായിട്ട്, ചെറിയ പല്ലാണ്, ചെറിയ വായും കൂടി ആയതുകൊണ്ട് അവന്മാർക്ക് ചൂണ്ടയിൽ കുടുങ്ങാൻ പറ്റില്ല. ചില സമയങ്ങളിൽ നമ്മൾ വലിക്കുന്ന കൂട്ടത്തിൽ മാത്രമേ ചൂണ്ട വേറെ എവിടെയെങ്കിലും, അതായത് ശരീരഭാഗത്ത് എവിടെയെങ്കിലും ചൂണ്ട കൊളുകി വരാൻ ചാൻസ് ഉള്ളൂ. അല്ലാത്ത പക്ഷം ആ ക്ലാത്തി ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഇരയൊക്കെ ഓരോന്നായിട്ട് ഓരോരുത്തരായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ആ സ്ഥലത്തെത്തും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ വീണ്ടും മീൻ പിടിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ അടുത്ത സ്പോട്ടിൽ വന്നിട്ട് നമ്മൾ ചൂണ്ട ഇട്ട് കഴിഞ്ഞ് ഇതുവരെ ഒന്നും കിട്ടിയില്ല. മീനുകൾ എന്തെങ്കിലും ഒന്ന് കിട്ടിയാലേ അവിടെ പിടിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ ഒരുപാട് കാണുന്നുണ്ട്, എന്നിരുന്നാൽ പോലും പിടിക്കത്തില്ല. ചില സമയങ്ങളിൽ ഇര ഇട്ടാലും മീൻ പിടിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അത് അതിൻ്റെ കടലിൻ്റെ ഒഴുക്ക്, അതുപോലെ തന്നെ അതിൻ്റെ കലങ്ങൽ, അങ്ങനെയൊക്കെയാണ്
നമ്മൾ കൂടുതലും ഇതാക്കുന്നത്, അതായത് മീൻ കിട്ടാതെയാക്കുന്നത്, അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമായിരിക്കും മീൻ പിടിക്കുന്നത്. അതായത് ചില സമയങ്ങളിൽ കടലിൻ്റെ ഒഴുക്കിനനുസരിച്ച് മീനുകളെല്ലാം അകത്തില്ല, അതായത് ആ കല്ലിൻ്റെ ഇടയിൽ തന്നെ ഇരിക്കും, പുറത്ത് വരത്തില്ല. അങ്ങനെ പുറത്ത് വരാതിരിക്കുന്ന സമയത്ത് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ഒരുപാട് മീനുകൾ കാണുന്നുണ്ട്, എന്നിരുന്നാൽ പോലും അതൊക്കെ ഇര പ്രതീക്ഷിക്കത്തില്ല, അങ്ങനെയുള്ള ഇരകൾ ഒന്നും ആഗ്രഹിക്കത്തില്ല. ചില സമയങ്ങളിൽ ജീവനുള്ള മീനുകളിൽ മാത്രമായിരിക്കും പിടിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. കടലിലെ മീനുകളൊക്കെ പിടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഐഡിയാസ് വെച്ചിട്ട് കാര്യമില്ല, ഒരു 1000 ഐഡിയാസ് എങ്കിലും വെച്ചിരിക്കണം. അത് ഇല്ലാന്നുണ്ടെങ്കിൽ മീനൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഏതായാലും ജീവനുള്ള ബൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, പോരാതെ മീനുകളൊന്നും വേറെ പിടിക്കാത്തതുകൊണ്ടും കാറ്റ് നല്ലതുപോലെ നിൽക്കുന്നതുകൊണ്ടും വീഡിയോ ഇവിടെ വെച്ച് നിർത്താം, അതായിരിക്കും നല്ലത് കാര്യം. നമ്മൾക്ക് ഇത്രയും നേരം വെയിലുകൊണ്ട് ഒരു ഉച്ച 2 മണിയാവാറായി. ആ സമയം വരെ നമ്മൾ ഇങ്ങനെ ഓടി നിൽക്കുകയായിരുന്നു. ഓടിച്ച് ഓട്ടോടിച്ച് 6.5 മണി തുടങ്ങിയ ഫുൾ ടൈം ഓട്ട് എഞ്ചിൻ വർക്കിംഗ് ആണ്. അപ്പോൾ വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചിലവ് എങ്ങനെയാണെന്നുള്ളതൊക്കെ കൂടി കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏതായാലും ഈ ചൂണ്ടയും കാര്യങ്ങളെല്ലാം തിരിച്ച് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വലിച്ചെടുത്തിട്ട് അടുത്ത സ്ഥലത്തോട്ട്, അതായത് വാള പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലത്തോട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് വീഡിയോ അടുത്തൊരു എപ്പിസോഡായിട്ട് എല്ലാവർക്കും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോയിൽ മീനൊന്നും കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ആരും പറയുന്നു വേണ്ട കാര്യം. ഇത് ഞങ്ങളുടെ അവസ്ഥയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല, ജീവിതം കൂടെ കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോ പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ചൂണ്ട ഇട്ട് ഇത്ര ആർത്താഴ്ച എന്ന് നമ്മൾ ചൂണ്ട വലിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ വേദനയും കാര്യങ്ങളൊക്കെയാണ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇടുന്നത്. മീൻ കിട്ടിയിട്ടില്ല, പ്രതീക്ഷ ഇത്രയും മീനൊന്നും കിട്ടാനൊന്നും തോന്നുന്നില്ല. എപ്പോഴും ഇങ്ങനെ ഒരുപാട് മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നതല്ല പണിക്കാണ്. അതിൽ മീൻ കിട്ടുന്നതുണ്ടാകും, കിട്ടാത്തതുണ്ടാകും. പക്ഷേ അതിലെല്ലാത്തിലും ഉപരി നമ്മൾ അതിൽ എത്രമാത്രം വർക്ക് ചെയ്യുന്നു എന്നതിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ, അടുത്തൊരു വാളവേട്ടയായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.